നമ്മളെങ്ങോട്ടാ പോന്നെത്തി? ഇതെന്താ മുഖത്ത് ചെയ്ത് വെച്ചിരിക്കണേ? പൊന്നോ എന്തിനാണ് മുഖത്ത് മേക്കപ്പ് ചെയ്തതാണോ? ഇങ്ങനെയാ എന്തിനാണ് വരച്ചത്? വരച്ചേ മീസ വരച്ചതാ? മീസ നോക്കട്ടെ, നല്ല ഭംഗിയുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ യാത്ര തൃശ്ശൂർ ആതിരപ്പള്ളി റൂട്ടിലുള്ള സിൽവർ സ്റ്റോൺ വാട്ടർ തീം പാർക്കിലേക്കാണ്. നമ്മുടെ തൃശ്ശൂർ എറണാകുളം സൈഡിലുള്ളവർക്കൊക്കെ ഒരു ദിവസം ഫുൾ അടിച്ചു പൊളിക്കാനുള്ള എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ കമോൺ ലെറ്റ്സ് ഗോ. ഇവിടെ വാട്ടർ തീം പാർക്ക് മാത്രമല്ല സ്നോ സ്റ്റോമും ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ്സ് ഇങ്ങനെയാണ്. വെള്ളത്തിൽ കളിക്കാൻ വന്നതാ. എൻട്രൻസിൻ്റെ അവിടെ തന്നെ ഇങ്ങനെ ഒരു വാട്ടറൊക്കെ സ്പ്രേ ചെയ്ത് നല്ലൊരു മഴ പെയ്യണ ഒരു ഫീല് വരുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല നല്ല മഴക്കാറുള്ള ദിവസം. നമ്മൾ ആദ്യം ഇതിലാണ് പോവാ. മഴ ഇപ്പൊ കൂട്ടുണ്ട്. അങ്ങനെ ഒരു 2-3 ലാൻഡ് റൈഡ്സിൽ കയറിയപ്പോഴേക്കും നല്ല മഴയായി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും വെള്ളത്തിൽ ചാടി കളിക്കാനല്ലേ പോകുന്നത്, അപ്പോൾ പിന്നെ ഈ മഴയൊന്നും ഒരു പ്രശ്നമല്ലല്ലോ.
അങ്ങനെ കുറേ നേരം മഴയത്തും വെള്ളത്തിലൊക്കെ കളിച്ച് നമ്മൾ കയറി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നമ്മളിപ്പോൾ ഇവിടെ സ്നോ സ്റ്റോമിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ രാവിലെ വന്നപ്പോൾ തന്നെ ഇവിടെ 2 സ്ഥലത്തേക്കുള്ള ടിക്കറ്റ് അപ്പോഴേ എടുത്തിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇനി ഇവരുടെ കോസ്റ്റ്യൂം നമ്മളിടണം. ഷൂസും ഇങ്ങനെ ബൂട്ട്സും ഫുൾ ഗ്ലൗസും ഡ്രസ്സും പാൻറ്റും ഒക്കെ അവർ തരുന്നതിടും. കാരണം അവിടെ ഭയങ്കര തണുപ്പാണ്. ലൈക്ക് -12 ഡിഗ്രി സംതിങ് ആണ് അവിടുത്തെ ടെമ്പറേച്ചർ ഇതിനകത്തെ. ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് ഇതിനകത്ത്. നമ്മുടെ മൂക്കും കവിളും ഒക്കെ ഭയങ്കരമായിട്ട് ഫ്രീസായി പോകും. കുറേ നേരം കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ അതിനകത്ത്. അത് മാത്രമല്ല നമുക്ക് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ ഒരു വെയിറ്റിംഗ് റൂം പോലെ ഒരു പുറത്തൊരു സെപ്പറേറ്റ് റൂമുണ്ട്. സോ അവിടെ ഒട്ടും പറ്റാതെയാകുമ്പോൾ അവിടെ പോയി ഇരുന്നിട്ട് വീണ്ടും നമ്മൾ തിരിച്ചു വരുമായിരുന്നു. കയറാൻ വേണ്ടി വാശി പിടിച്ചിരുന്ന ആളായിരുന്നു. ഇപ്പോൾ ഇതിൽ കയറ്റി ഇരുത്തിയപ്പോൾ അതിനും കരച്ചിലായത്. ഒരു 1 hour ഒക്കെ നമുക്കിതിനകത്ത് സ്പെൻഡ് ചെയ്യായിരുന്നു. പക്ഷേ അത്രയ്ക്കൊന്നും നമ്മൾ നിൽക്കില്ല, പ്രത്യേകിച്ച് കുട്ടികളായിട്ട് വരുന്നവർ. എല്ലാം കഴിഞ്ഞ് ഇതിനകത്തുനിന്ന് തന്നെ നല്ല ചൂട് സൂപ്പും ഹോട്ട് ചോക്ലേറ്റൊക്കെ വാങ്ങി കുടിച്ച് നമുക്ക് പോകാം. ഓക്കെ ബൈ, താങ്ക് യു ഫോർ വാച്ചിങ്.